ഹായ് ഫ്രണ്ട്സ്, മിസ്റ്റർ ആൻഡ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണുദാസ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഷവോമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണായ MI 10T Pro എന്ന മോഡലാണ്. ഇതിപ്പോൾ കൈ കിട്ടിയുള്ളൂ. കിട്ടിയ പാടെ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഫോൺ കിട്ടിയുന്നുണ്ട്, അൺബോക്സിംഗ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. 39,999 രൂപയാണ് ഫ്ലിപ്കാർട്ടിലെ വില. ഇപ്പോൾ ദീപാവലി ഓഫറും ക്രെഡിറ്റ് കാർഡിൻ്റെ ഓഫറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ 35,000 രൂപയുടെ താഴേക്ക് ഈ സാധനം കിട്ടി. അതായത് ഫ്ലിപ്കാർട്ട് ആക്സ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്താലാണ് ഇത്രയും ബെനിഫിറ്റിൽ സാധനം കിട്ടുള്ളൂ. ഇതിപ്പോൾ കറന്റ് ഞാൻ ബുക്ക് ചെയ്യുമ്പോൾ പ്രീ ബുക്ക് ആയിരുന്നു. ഇപ്പോൾ ബൈ നൗ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് ഫ്ലിപ്കാർട്ടിലും ഷവോമിയുടെ വെബ്സൈറ്റിലും മാത്രമേ ഇപ്പോൾ കറന്റ് അവൈലബിൾ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് ഫ്ലിപ്കാർട്ടിലാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യുന്നതാവും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഒരു ഔട്ടർ കവർ ഉണ്ട് ഈ ബോക്സിൻ്റെ മുകളിൽ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മെയിൻ ബോക്സ് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കണ്ടൻസ് നോക്കാം. അതിനുശേഷം ഈ ഫോൺ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി നോക്കാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പാക്കേജിൽ നോക്കുകയാണെങ്കിൽ ഫോണിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാനലിൻ്റെയാണ് ക്യാമറ പോർഷൻ. അപ്പോൾ 108 മെഗാപിക്സലിൻ്റെ ക്യാമറയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. 10T Pro എന്നുള്ളത് വലുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളർ ഷൈനിങ് ലുക്ക് കാണാം. 144 Hz അഡാപ്റ്റീവ് സിങ്ക് ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തേക്കുന്നത്. ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 865 ആണ്. പിന്നെ 5G കണക്റ്റിവിറ്റിനെ കുറിച്ചൊരു ഇതുണ്ട്. സൈഡിൽ MI 10T Pro എന്ന് എഴുതിയിട്ടുണ്ട്. ഈ സൈഡിലുണ്ട്. അടിയിൽ പ്രൊഡക്റ്റിൻ്റെ ഒരു ബാർകോഡും മുകളിൽ ഇതിൻ്റെ മാനുഫാക്ചർ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് കണ്ടന്റ് എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ബാക്കിൽ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻസ് അതായത് 108 മെഗാപിക്സലിൻ്റെ എയർ ക്യാമറ ഉണ്ട്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട് ഇൻബിൽഡ് ആയിട്ട്. പിന്നെ 8K വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ക്വാൽകോമിൻ്റെ ഏറ്റവും പവർഫുൾ പ്രൊസസർ ഇത് ഇപ്പോൾ കറന്റ് മാർക്കറ്റിൽ അവൈലബിൾ ആയ സ്നാപ്ഡ്രാഗൺ 865 ആണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ 144 Hz ആണ് ഇതിൻ്റെ ഡിസ്പ്ലേ. അഡാപ്റ്റീവ് സിങ്ക് ഡിസ്പ്ലേ ആണ് ഇത് യൂസ് ചെയ്തത്. അതൊക്കെ നമുക്ക് ഇത് അൺബോക്സിംഗ് ശേഷം ഞാൻ പറഞ്ഞുതരാം എന്താണ് ഈ അഡാപ്റ്റീവ് സിങ്ക് എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇതിലുള്ളത് 5000 mAh ബാറ്ററിയാണ്. 33 watts ഫാസ്റ്റ് ചാർജറാണ്. ഞാൻ ഓർഡർ ചെയ്ത് പ്രോ മോഡലാണ്. അത് കാരണം 8GB റാമും 128GB സ്റ്റോറേജ് ഉള്ളത്. ഇതല്ലാതെ പ്രോ മോഡൽ അല്ലാത്തതിന് അതിനനുസരിച്ച് കുറയും. 6GB 128 ആണ് ഉള്ളത്. ഞാൻ ഓർഡർ ചെയ്ത കളർ കോസ്മിക് ബ്ലാക്ക് ആണ്. നമുക്ക് ഏതായാലും പെട്ടി ഓപ്പൺ ചെയ്ത് നോക്കാം. ജസ്റ്റ് അത് സാധാരണ ഫോണാണ് ഏറ്റവും മുകളിൽ ഉണ്ടാവാറ്. ഇതിന് പകരം ഡിസൈൻഡ് ബൈ ഷവോമി എന്ന് പറഞ്ഞൊരു ബോക്സാണ് ഇതിലുള്ളത്. നമുക്കത് തുറന്നു നോക്കാം. ഇതിലുള്ളത് സിം ഇജക്ടർ ടൂൾ ഉണ്ട്. USB-C ടൈപ്പിൻ്റെ ഒന്ന് ഹെഡ്ഫോൺ ജാക്ക്. അപ്പോൾ ഇതിന് ഹെഡ്ഫോൺ ജാക്ക് ഇല്ലയെന്ന് മനസ്സിലാക്കാം. അപ്പോൾ USB-Cന്ന് ഹെഡ്ഫോൺ ജാക്ക് കുത്താനുള്ള ഓപ്ഷനാണിത്. ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കേസ് കിട്ടുന്നുണ്ട്. ഇത് സാധാരണ കേസുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കേസാണ്. കുറച്ചുകൂടി കട്ടി കൂടുതലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്കിതൊക്കെ മാറ്റി വയ്ക്കാം. എടുക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നല്ല ഹെവി ഫോണാണ്. നല്ല ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഓപ്പൺ ചെയ്യാൻ ബാക്കി കണ്ടൻസ് നോക്കി നോക്കാം. ഇതിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. ചാർജറും അത്യാവശ്യം ഹെവിയാണ്. 33 watts ഫാസ്റ്റ് ചാർജറാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇതിൽ C ടൈപ്പാണ് ചാർജർ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കണ്ടൻസ്. നമുക്കിതൊക്കെ മാറ്റി വയ്ക്കാം. അവിടെ നല്ല ഗ്ലേസിങ് ലുക്ക് ഫിനിഷാണ്. ഗ്ലാസ് ആണ് ബാക്ക് സൈഡ്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ക്യാമറ മൊഡ്യൂളൊക്കെ ഭയങ്കര തിക്കാണ്. നോക്കിക്കഴിഞ്ഞാൽ ഫോൺ മൊത്തത്തിലൊരു ബൾക്കി ഫീലാണ്. കാരണം സാധാരണ ഫോൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡിഫറൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ഫോൺ വെച്ച് കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ Pixel 2 XL വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇരട്ടി സൈസ് വരുന്നുണ്ട്. കാരണം ക്യാമറ മൊഡ്യൂളടക്കം ഇത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഈ എൻ്റെ ഫോണിൻ്റെ തിക്നെസ്സിൻ്റെ ഇരട്ടി തിക്നെസ് വരും. അപ്പോൾ കുറച്ച് ബൾക്കിയാണ്. നല്ല വെയിറ്റും ഉണ്ട്. അതേപോലെ തന്നെ കറണ്ട് പോയതുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അടിയിലെ ലൈറ്റിലെ ഇതൊന്നും ബാറ്ററി ബാക്കപ്പ് ഇല്ലാത്ത കാരണം അതൊക്കെ ഓഫായി പോയി. ബാക്കിയുള്ള കാര്യങ്ങൾ കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഫോണിൻ്റെ സ്പെസിഫിക്കേഷനും ബാക്കി ഡീറ്റെയിൽസും നോക്കി നോക്കാം. ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ളത് വോളിയം റോക്കേഴ്സും പവർ ബട്ടണുമാണ്. ഈ പവർ ബട്ടണിൽ തന്നെയാണ് ഇതിൻ്റെ ഫിംഗർ പ്രിന്റും വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ വരുന്നത് ജസ്റ്റ് ബട്ടൺസ് ഒന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ ഗ്ലോസി ഫിനിഷ് മാത്രമേ ഉള്ളൂ. ഫോണിൻ്റെ അടിയിൽ വരുന്നത് സ്പീക്കർ, പിന്നെ മൈക്രോഫോൺ, അതേപോലെ തന്നെ USB പോർട്ട്, പിന്നെ സിം ട്രൈം. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്. ഇതിൽ മുകളിൽ ഇയർ പീസിന്റെ അവിടെയാണ് ഒരു സ്പീക്കർ ഉള്ളത്. പക്ഷെ അത്രയും പവർഫുൾ ആയിട്ടുള്ള സ്പീക്കർ അല്ല. ഇതാണ് ഡൗൺ ഫയറിംഗ് ആണ് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള സ്പീക്കർ. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും മുകളിലുള്ളത് 2 മൈക്രോഫോണും ഒരു എയർ ബ്ലാസ്റ്ററും ആണ്. ഇതിൽ ഡിസ്പ്ലേക്ക് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ബാക്കും ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് ബാക്കിലും അതേപോലെ തന്നെ ക്യാമറയുടെ കവറിനെല്ലാം കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷൻ ഉണ്ട്. ഏറ്റവും അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഷവോമിയുടെ MI എന്ന് പറഞ്ഞ ചെറിയൊരു ബ്രാൻഡിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഷവോമി കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ഡിസൈൻഡ് ബൈ ഷവോമി എന്ന് മാത്രം. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇത് കംപ്ലീറ്റ്ലി ഗ്ലാസ് ബോഡിയാണ്. ഫിംഗർ പ്രിന്റ് ഒക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ക്യാമറയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട് മനസ്സിലാവും. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഫിംഗർ പ്രിന്റ് ഒക്കെ ഇതിൽ വരുന്നുണ്ടെന്നുള്ളത്. ക്യാമറ മോഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് തിക്കാണ് സാധാരണ ഫോണിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് 108 മെഗാപിക്സലിന്റെ അൾട്രാ പ്രിസിഷൻ
പ്രിസിഷൻ ട്രിപ്പിൾ ക്യാമറയാണ്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ 108 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 13 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡും 5 മെഗാ പിക്സലിന്റെ മാക്രോ ക്യാമറയാണ് ഉള്ളത്. പിന്നെ ഇതുള്ളത് 360 ഡിഗ്രി ആംബിയൻ ലൈറ്റ് സെൻസർ ആണ്. അതേപോലെ തന്നെ അടിയിലുള്ളത് ഫ്ലാഷും. ഈ മൊബൈൽ യൂസ് ചെയ്തേക്കുന്നത് 20 മെഗാ പിക്സലിന്റെ AI സെൽഫി ക്യാമറയാണ്. പഞ്ച് ഹോൾ ആണ് ക്യാമറ. നമുക്ക് ഈ ഫോണിന്റെ സെറ്റിംഗ്സിൽ പോയിട്ട് ഈ ഫോണിന്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ ഇത് കുറച്ച് വലിയ ഫോണായ കാരണം കുറച്ച് വലിയ കൈയുള്ളവർക്കാണ് ഇത് നന്നായിട്ട് ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ചെറിയ കൈയുള്ളവർക്ക് ഒറ്റ കൈ കൊണ്ട് യൂസ് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ ഇതിൽ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞിട്ട് അബൌട്ട് ഫോൺ നോക്കിയാൽ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് MIUI വേർഷൻ 12 ആണ്. സ്റ്റേബിൾ വേർഷൻ ആണ്. അപ്പോൾ ഇതുവരെ ആഡും ബ്ലോട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടി താല്പര്യമുള്ളത് സ്റ്റോക്ക് ആൻഡ്രോയിഡ് യൂസ് ചെയ്യാനാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് ആൻഡ്രോയിഡ് വേർഷൻ 10 ആണ്. അപ്പോൾ 11 ഉടനെ വരും. കാരണം ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യും. പിന്നെ ഇതിലുള്ളത് 23 GB യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ ഫ്രീ ഫയറും അതേപോലെ തന്നെ അസ്ഫാൾട്ടും എക്സ്ട്രാ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോൺ പൊട്ടിച്ച പാടെ ഏകദേശം 17 GB യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓൾ സ്പെക്സ് നോക്കി കഴിഞ്ഞാൽ 8 GB റാം ഉണ്ട് ഇതിൽ. സ്നാപ്ഡ്രാഗൺ 865 ഒക്ടോകോർ പ്രൊസറാണ് 2.84 GHz. അപ്പോൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് പ്രൊസറാണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് ഇതിൽ. പിന്നെ ബാക്കിയുള്ള മോഡൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കണക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ഇതിലുള്ളത് ഡുവൽ മോഡ് 5G ആണ്. അപ്പോൾ 2 സിംസ് ടോട്ടലും 5G നെറ്റ്വർക്കുള്ള സിം സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ 4G നെറ്റ്വർക്കുള്ള സിംസും സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ വോൾട്ടേജ് സപ്പോർട്ട് ഉണ്ട്. അതല്ലാതെ വൈഫൈ കോളിംഗ് സപ്പോർട്ട് എല്ലാം ഇതിലുണ്ട്. അതേപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് വൈഫൈ 6 ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ബ്ലൂടൂത്ത് വേർഷൻ 5.1 ആണ്. അതുപോലെ തന്നെ NFC അവൈലബിൾ ആണ്. ഈ ഫോണിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ കുറെ നമുക്ക് ആവശ്യമില്ലാത്ത ആപ്സ് വരുന്നുണ്ട് xiaomiയുടെ. അതായത് ഇപ്പോൾ MI കറക്റ്റ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. MI Pay ഒന്നും നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതല്ലാതെ ഞാനിപ്പോൾ ഫ്രീ ഫയറും അസ്ഫോൾട്ടൊക്കെ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇതിൽ ഫിംഗർ പ്രിന്റും അതേപോലെ തന്നെ ഫേസ് റെക്കഗ്നീഷനും ഉണ്ട്. അൺലോക്ക് ചെയ്യാനായിട്ട് ഫിംഗർ പ്രിന്റ് വളരെ ഫാസ്റ്റ് ആണ്. സൈഡ് മൗണ്ടറാണ് ഫിംഗർ പ്രിന്റ്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം ഫാസ്റ്റ് ആണ്. ഞാൻ കണ്ടതിൽ വെച്ചപ്പോൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് വേണമെങ്കിൽ ഇത് പറയാം. ഇതിലുള്ളത് 6.67 ഇഞ്ചസിൻ്റെ ഫുൾ HD+ ട്രൂ ഡോട്ട് ഡിസ്പ്ലേ ആണ്. പിന്നെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ്. 144 Hz വരെയാണ് ഇതിൻ്റെ റിഫ്രഷ് റേറ്റ്. AMOLED ഡിസ്പ്ലേ അല്ല, എന്നാൽ LCD ഡിസ്പ്ലേ ആണെങ്കിൽ കൂടിയും അത്യാവശ്യം കൊള്ളാവുന്ന ക്വാളിറ്റി ഉണ്ട്. പക്ഷേ AMOLED ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ യൂസേജ്. ഇപ്പോൾ നല്ല വിസിബിലിറ്റി ഉണ്ട്. സണ്ണ് ബ്രൈറ്റ് ആണെങ്കിൽ കൂടിയും വിസിബിലിറ്റി ഉണ്ട്. AMOLED ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബ്രൈറ്റർ ആയേനെ. ഇപ്പോൾ സ്ക്രീനിൻ്റെ റിഫ്രഷ് റേറ്റ് മനസ്സിലാക്കാനായിട്ട് ഇതിൻ്റെ സെറ്റിംഗ്സിൽ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഡിസ്പ്ലേ പോയിട്ട് റിഫ്രഷ് റേറ്റ് ഇപ്പോൾ കറൻറ്റ്ലി 60 Hz ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഡിസ്പ്ലേയുടെ ഇത് ഹേർട്സ് മാറുന്നതാണ് റിഫ്രഷ് റേറ്റ്. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് സ്റ്റക്ക് പോലെയാണ് അങ്ങോട്ട് നീങ്ങുന്നത്. ഇത് നമുക്കിപ്പോൾ 60 Hz 144 Hz ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. ഇപ്പോൾ യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഡിഫറൻസ്. അപ്പോൾ ഭയങ്കര സ്മൂത്താണ് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് 60 Hz ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടെന്ന് ചോദിക്കുന്നത്. കാരണം നേരത്തെ വളരെ സ്മൂത്ത് ആയിരുന്നു ട്രാൻസിഷൻ ഒരു സ്ക്രീനിൽ നിന്ന് മറ്റേ സ്ക്രീനിലേക്ക്. ഇപ്പോൾ കുറച്ച് ലാഗ് ഉണ്ട്, എന്നാലും ഫാസ്റ്ററാണ്. നോർമൽ ഫോൺസിൻ്റെ രീതിയാണ് 60 Hz. ഞാനിത് ഫോൺ അൺബോക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്കിലെ മെയിൻ പോയിന്റുകളെന്ന് പറഞ്ഞിരുന്നു 144 Hz അഡാപ്റ്റീവ് സിം ടെക്നോളജിയാണ് ഇതിൻ്റെ ഡിസ്പ്ലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാച്ച് ചെയ്യുന്ന കണ്ടന്റ് അനുസരിച്ച് ഇത് ഈ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഹേർട്സ് റിഫ്രഷ് ആയിട്ട് തീരുമാനിക്കും. അപ്പോൾ ഇത് 60 FPS വീഡിയോ ആണ്. അപ്പോൾ അതിനനുസരിച്ച് 60 Hz ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സിങ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലേ ചെയ്യുന്നത് ഫുൾ HD 60 FPS വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സ്മൂത്ത് ആയിട്ടുള്ള വീഡിയോ പ്ലേ ആവുന്നത്. ഡിസ്പ്ലേ AMOLED ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി വൈബ്രന്റ് കളേഴ്സ് ആയേനെ. ഓവറോൾ നല്ല ഡിസ്പ്ലേ ആണ് LCD ആണെങ്കിലും. പക്ഷേ ഇത്രയും ഒരു പ്രൈസ് റേഞ്ച് ആയതുകൊണ്ട് AMOLED ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. സൗണ്ട് ഇപ്പോൾ ഞാൻ സ്റ്റീരിയോ സ്പീക്കറാണ്, പക്ഷേ എനിക്ക് കുറച്ചുകൂടി ലൗഡായിട്ട് തോന്നുന്നത് റൈറ്റ് സൈഡിലെ സ്പീക്കറാണ്. കാരണം ഡൗൺ ഫയർ സ്പീക്കറാണ്. ഇത് ജസ്റ്റ് സ്റ്റീരിയോ സ്പീക്കർ എന്ന് പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മുകളിലൊരു സ്പീക്കർ ഉണ്ടെന്ന് പറയാം. കാരണം അത്രയ്ക്കും സൗണ്ട് ഇല്ല. കമ്പാരിറ്റീവ്ലി ഡൗൺ ഫയറിംഗ് സ്പീക്കറിനാണ് സൗണ്ട് കൂടുതൽ. പക്ഷേ ഓവറോൾ സൗണ്ട് ക്വാളിറ്റി വളരെ നല്ലതാണ്. ഗെയിം പ്ലേ ഒക്കെ നോക്കി കഴിഞ്ഞാൽ വളരെ സ്മൂത്താണ് ഗെയിം പ്ലേ. ഇതേവരെ ഒരു ലാഗും ഉണ്ടാവില്ല. കാരണം 865 ആണ് ഇതിൻ്റെ പ്രൊസസ്സർ. ഏറ്റവും പവർഫുൾ പ്രൊസസ്സറാണ്. അതേപോലെ തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട്. ഫുൾ ഗ്രാഫിക്സിലാണ് ഇട്ടേക്കുന്നത്. അത് ആ റിഫ്രഷ് റേറ്റ് ഗെയിമിനനുസരിച്ച് അഡാപ്റ്റ് ആവുന്നതാണ്. അപ്പോൾ അതിൻ്റെയാണ് ഇത്രയും ക്ലാരിറ്റി ഒക്കെ. നമുക്ക് ഫ്രീ ഫയറും കൂടിയും ഗെയിമിൽ നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ നെറ്റ്വർക്ക് എറർ കാരണം കയറുന്നില്ല. എന്തോ എറർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതായാലും ഡീറ്റെയിൽഡ് ഗെയിമിംഗ് റിവ്യൂവിൽ ഫ്രീ ഫയറും ബാക്കിയുള്ള ഗെയിംസ് ഒന്ന് ഡീറ്റെയിൽ നോക്കി വെക്കാം. ഈ ഫോണിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ക്യാമറയാണ്. 108 മെഗാപിക്സലിൻ്റെ അൾട്രാ പ്രിസിഷൻ ട്രിപ്പിൾ ക്യാമറയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ക്യാമറ ഉപയോഗിച്ചെടുത്ത് നമുക്ക് കുറച്ച് പിക്സും അതേപോലെ തന്നെ വീഡിയോസിൻ്റെ സാമ്പിൾസ് നോക്കി വെക്കാം. ഇപ്പോൾ ക്യാമറ
ക്യാമറ സെക്ഷൻ കവർ ചെയ്യുന്ന ക്യാമറ മാത്രം ഇട്ടിട്ട് നമുക്കൊരു ഫുൾ വീഡിയോ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണം. കാരണം അത്രയധികം ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാം ഷോർട്ട് വീഡിയോ, വ്ളോഗ്, ഫ്രണ്ട് ആൻഡ് ബാക്ക്, ക്ലോൺ ഉണ്ട്, 110 മെഗാപിക്സലുണ്ട്, ഡോക്യുമെന്റ്സ്, ടൈം ലാപ്സ്, ലോങ് എക്സ്പോഷർ, നൈറ്റ്, പനോരമ, സ്ലോ മോഷൻ, ഇത് വാട്ടർ മാർക്കിനെയാണ്. ഇതല്ലാതെ ക്യാമറയിലുള്ള ബാക്കി നോർമലായിട്ടുള്ള പോർട്രേറ്റ്, ഫോട്ടോ, വീഡിയോ, പിന്നെ വീഡിയോയിൽ തന്നെ ഇത് നോക്കി കഴിഞ്ഞാൽ സ്റ്റെബിലൈസ്ഡ് ഉണ്ട്, അൺസ്റ്റെബിലൈസ്ഡ് ഉണ്ട്, 8K ഇതെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യണമെങ്കിൽ ഇതിന് തനിയായിട്ടൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇതിന് ശേഷം. അപ്പോൾ നമുക്ക് ക്യാമറയുടെ സാമ്പിൾസ്, ബാക്കിയുള്ള സാമ്പിൾസ് കൂടി നോക്കി നോക്കാം. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ഇതിൻ്റെ തന്നെ മൈക്രോഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്യുന്ന വോയിസ് ആണ്. ജസ്റ്റ് ഞാൻ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ളത് എന്തെങ്കിലും ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. നല്ല അടിപൊളി ഫുട്ടേജ് നമുക്ക് ഡീറ്റെയിൽഡ് റിവ്യൂ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സെൽഫി ക്യാമറയുള്ള വീഡിയോ ആണ്. എന്നുള്ള ഇൻറ്റേർണൽ മൈക്കിൻ്റെ ഓഡിയോ തന്നെയാണ് നിങ്ങൾ കേൾക്കുന്നത് തന്നെ. അപ്പോൾ ഓവറോൾ ഈ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന നിലയ്ക്ക് ഈ ഫോണിനെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു കുറേ കാര്യത്തിൽ. ആദ്യം നമുക്ക് പോസിറ്റീവ് സൈഡ് കിടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ നെഗറ്റീവ്സ് എനിക്ക് എന്തൊക്കെയാണെന്ന് തോന്നുന്നത് ഞാൻ പറയാം. ആദ്യത്തെ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നിയത് ഇത്രയും പ്രൈസ് റേഞ്ച് വന്നിട്ട് കൂടി ഇതിന് AMOLED ഡിസ്പ്ലേ അല്ല, LCD ഡിസ്പ്ലേ ആണ്. AMOLED ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മിക്ക ഫോൺസ് നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാത്തിലും AMOLED സ്ക്രീൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കമ്പനി അവകാശപ്പെടുന്നത് അഡാപ്റ്റീവ് സിങ്ക് ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ AMOLEDൽ പറ്റാത്തതുകൊണ്ടാണ് അവർ LCD ആക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രൈസ് കട്ടും വന്നേക്കണമെന്നാണ് പറയുന്നത്. അതല്ല രണ്ടാമത്തെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് വയർലെസ് ചാർജിങ് കൂടി ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു പ്രൈസ് റേഞ്ച് വരുന്ന മിക്ക ഫോൺസിന് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണ്. മൂന്നാമത്തെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് IP റേറ്റിംഗ് ഇല്ല. ഇത്രയും ഫീച്ചേഴ്സ് ലോഡഡ് ആണ് ഇതിൽ പറയുന്നുണ്ട്, കമ്പനി അവകാശപ്പെടുന്നുണ്ട് സ്പെറ്റ് പ്രൂഫാണ്, സ്പ്ലാഷ് റെസിസ്റ്റൻ്റ് ആണ്, പക്ഷേ അത് IP റേറ്റിംഗ് ഇല്ല. അപ്പോൾ ഇത് മൂന്നുമാണ് മെയിനായിട്ടുള്ള ഡ്രോബാക്സ് ആയിട്ട് എനിക്ക് തോന്നിയത് ഫസ്റ്റ് ഇംപ്രഷനിൽ. ഇതല്ലാതെ കൂടുതൽ യൂസേജിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. പോസിറ്റീവ് സൈഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എടുത്ത് പറയാനുണ്ട്. കാരണം ഇതിൽ യൂസ് ചെയ്തേക്കുന്ന പ്രൊസസ്സർ എന്ന് പറയുന്നത് ഇപ്പോൾ കറൻറ്റ്ലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ പ്രൊസസ്സറാണ്. റോഗ് ഫോൺ യൂസ് ചെയ്തതിന് ശേഷം 865 എന്ന പ്രൊസസ്സർ ഇതിലാണ് വരുന്നത്. ഇതല്ലാതെ ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സെപ്ഷണൽ ക്യാമറയാണ് ഇതിലുള്ളത്. ഒരു രക്ഷയില്ല. ഫോട്ടോസ് നിങ്ങൾ സാമ്പിൾസ് കണ്ടതാണ്. കാരണം ക്യാമറയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കവർ പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തനിയെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നുണ്ട്. ക്യാമറ, ഗെയിമിംഗ്, അതേപോലെ തന്നെ ഡീറ്റെയിൽഡ് റിവ്യൂ. ഇത് കഴിഞ്ഞ് ഒരാഴ്ച യൂസ് ചെയ്തതിന് ശേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡ്രോബാക്സ് ഉണ്ടെങ്കിൽ അതിൽ കവർ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പോസിറ്റീവ്സ് നമുക്ക് അതിൽ ഷെയർ ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ്. പിന്നെ ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന സ്റ്റോറേജ് UFS 3.1 ആണ്, കുറച്ചുകൂടി ഫാസ്റ്റർ ആണ്. 8GB റാം ഉണ്ട്. പിന്നെ MIUI 12ൻ്റെ സ്റ്റേബിൾ UI ആണ് ഇപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്നത്. ആഡ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇനി കൂടുതൽ യൂസിലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷേ പേഴ്സണലി എനിക്ക് എന്താ പറയുക, ഗൂഗിളിൻ്റെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ് താല്പര്യം. പക്ഷേ MIUIൻ്റെ സ്ഥിരം പ്രശ്നങ്ങളാണ്. അതായത് എന്താ പറയുക, അവരുടെ തന്നെ ഇൻബിൽഡ് ആയിട്ടുള്ള കുറേ ആപ്സ് ഉണ്ട്, അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. ചിലത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും, ചിലത് പറ്റുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. Redmi Note 7 Pro നമുക്ക് എങ്ങനെ അൺവാണ്ടഡ് ആപ്സ് റിമൂവ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ റെഡ്മി ഫോൺസ് യൂസ് ചെയ്യുന്നവർക്ക് അൺവാണ്ടഡ് ആപ്സ് റിമൂവ് ചെയ്യണമെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യാം. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൈസ് പോയിന്റിൽ നല്ല കിടിലൻ സ്മാർട്ട് ഫോൺ തന്നെയാണ്. AMOLED സ്ക്രീൻ ആയിരുന്നെങ്കിൽ ഞാൻ കണ്ണും പൂട്ട് റെക്കമെൻഡ് ചെയ്യും. അത് എനിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നുന്നതാണ്. AMOLED സ്ക്രീൻ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി വൈബ്രൻ്റ് ആയിട്ടുള്ള സ്ക്രീൻ ആയാലും. പക്ഷേ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇപ്പോൾ കറൻറ്റ്ലി നല്ല അടിപൊളി സ്മാർട്ട് ഫോൺ തന്നെയാണ്. ക്യാമറ ആണ് ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ക്യാമറയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതുവരെ യൂസ് ചെയ്തതിൽ. ബാക്കിയുള്ള ഗെയിമിങ്ങിലൊക്കെ പ്രോപ്പറായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് സ്ക്രീൻ റിഫ്രഷ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് മറക്കാതെ കാണുക. പ്രോ വേർഷൻ അല്ലാണ്ട് ഇത് 2 വേർഷൻ കൂടി ഇവർ ഇറക്കിയിട്ടുണ്ട്. MI 10Tയുടെ 6GB വേർഷനും 8GB വേർഷനും. അപ്പോൾ അതിന് ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോ അല്ലാത്തതിൻ്റെ വേർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ യൂസ് ചെയ്തേക്കുന്നത് 64 മെഗാപിക്സലിൻ്റെ ക്യാമറയാണ്. ഇത് 108 ആണ്. അപ്പോൾ അതാണ് മെയിൻ പ്രോയും MI 10Tയും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ അല്ല, ഈ ഒരു ഫോണിനെ കുറിച്ചുള്ളത് ജസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും xiaomi ഫാൻസ് ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഫോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് റിവ്യൂയുടെ വീഡിയോ ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ തന്നെ എനേബിൾ ആക്കിയാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി വരികയുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.